ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ ആദ്യത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ധാബാ സ്റ്റൈൽ ആലു ബ്രിഞ്ചാൾ കറിയാണ്. മലയാളത്തിൽ പറയുവാണെങ്കിൽ ഉരുളൻകിഴങ്ങും കത്തിരിക്കയും കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനാദ്യം നമ്മൾ വെളിച്ചെണ്ണ അല്ല തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. റിഫൈൻഡ് ഓയിലോ കടുകെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക. അത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങിയ വയണയുടെ ഇലയാണ്, അത് ഒരെണ്ണം കീറിയിടുക. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇഞ്ചി അത്യാവശ്യം ദേ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി ഇഞ്ചിയുടെ പച്ച മണം മാറുന്നതിനായിട്ട് നമ്മളൊരു 3 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് സവോളയാണ്. സവോള ഞാൻ 1 ടേബിൾ സ്പൂൺ സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക, ഈ ഒരു വലിപ്പത്തിൽ മതി. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. സവോളയുടെ ആ ഒരു പച്ച ചുവ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഏകദേശം നമ്മൾ 15-16 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ സവോളയുടെ ഒരു പച്ച മണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്, ഇത് 1/4 ടീസ്പൂൺ ഗരം മസാലയാണ്, ഇത് നമ്മുടെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. കൃഷ്ണമല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അവർ കൂടുതൽ ചേർക്കുന്നതും കൃഷ്ണമല്ലി, മല്ലി ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു പൊടിച്ചൊരു ഫ്ലേവറിൽ വരില്ല. കൃഷ്ണമല്ലിയാണ് കൂടുതലും ധാബാസിൽ കറികളിൽ ചേർക്കണം കേട്ടോ. ഇനി ഇത് നല്ല രീതിക്കൊന്ന് വഴറ്റുക. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഏകദേശം 10 സെക്കൻഡ് നേരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർക്കേണ്ടത്. ഇത് 1 തക്കാളി ചെറിയൊരു കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ചേർക്കുക, നല്ല രീതിക്കൊന്ന് വഴറ്റുക. തക്കാളി നമുക്ക് വെന്തുടഞ്ഞ ആ ഒരു പരുവത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കാം നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളൻകിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം 1 ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 കത്തിരിക്കയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കത്തിരിക്ക നമ്മൾ നീളത്തിൽ അരിയുക, അതുപോലെ ഉരുളൻകിഴങ്ങ് സാധാരണ നമ്മൾ അരിയണ രീതിയിൽ അരിഞ്ഞാൽ മതി. ഇനി ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. 1/2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് 1 മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നിരിക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇളക്കരുത് കേട്ടോ. ഇളക്കാണ്ട് അതിന് ശേഷം 1 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അടച്ച് വെച്ചിട്ട് പിന്നെയും 1 മിനിറ്റിന് ശേഷം ഇത് തുറക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ സാധനം നല്ല രസമാണ് കേട്ടോ. ഇതിലേക്ക് ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില ഞാൻ എൻ്റെ സ്വന്തം കൈ നിട്ട കറിവേപ്പിലയാണ്. ഇതിൽ സാധാരണ കറിവേപ്പില ഇടാറില്ല ഈ ഒരു ഡിഷിൽ കേട്ടോ. എനിക്ക് കറിവേപ്പിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ചേർത്താണ്. ഒരു മലയാളി ടച്ചും കൂടി ഇരുന്നോട്ടേ എന്ന് വിചാരിച്ചു, അതാണ് കേട്ടോ. ദാ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം. ഇനി നമ്മുടെ ഡിഷ് എന്താണെന്നറിയോ? രണ്ടാമത്തെ നമ്മുടെ ചെമ്മീൻ ഉലർത്താണ്. ഇത് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ചെമ്മീൻ ഉലർത്തിന് നമുക്ക് ആദ്യം വേണ്ട ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കുക.
ഈ രൂപത്തിൽ നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ചെമ്മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ അത്യാവശ്യം വലിയ ചെമ്മീൻ, വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് നല്ലത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ കിട്ടണതാണ് നല്ലത്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. ചെമ്മീൻ നമ്മൾ അടുപ്പിൽ അടുപ്പത്തേക്ക് വെക്കുന്നതിന് തൊട്ട് മുന്നേ വേണം കഴുകാനായിട്ട്. കാരണം ഇത് കുതിർന്നു പോയി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം. ഒത്തിരി നേരം വെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഇതിൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെ ഒന്നും പോയിട്ടില്ല. അപ്പോൾ അത് കൈക്ക് പൊത്ത് കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഈ പരിപാടി ചെയ്യാൻ. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്നറിയോ, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് രണ്ട് വെള്ളത്തിൽ കഴുകണം കേട്ടോ. കാരണം ഇത് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് വെള്ളത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ചട്ടപ്പടിയിൽ നിന്ന് പെട്ടെന്ന് കഴുകിയെടുക്കണം. ഇത് ഒരു കാരണവശാലും കുതിർന്നു പോകാനുള്ളൊരു ടൈം കൊടുക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. ഞാനിപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്യാണ്ട് തന്നെ, അതായത് ഈ ഒരു കടുക് പൊട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില ഇടുകയോ ചെയ്യാതെ തന്നെ നമുക്ക് ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിവേപ്പിലയുടെ ആ ഒരു ഫ്ലേവർ നമ്മുടെ ഉണക്ക ചെമ്മീനിൽ കിട്ടും. അപ്പോൾ നല്ല രസമാണ്, അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയോ, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം എന്ന് വെച്ചാൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഒരു മുക്കാൽ ഭാഗം ഇതൊന്ന് ഫ്രൈ ആവണം. അതായത് ആ പുറമെയുള്ള ആ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടണം നമുക്ക്. അതായത് നമ്മളിപ്പോൾ ഇത് കടിക്കുമ്പോൾ ഒരു കുതിർന്ന ഒരു രീതിയിൽ കിട്ടരുത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് ടൈം എന്തായാലും നമ്മളിത് എടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു 15 ഏകദേശം ഒരു അര മിനിറ്റ് നേരം, 15 സെക്കൻഡ് അല്ല കേട്ടോ, ഏകദേശം ഒരു അര മിനിറ്റ് നേരം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് ഇതുപോലെ ഇളക്കുക. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ലേശം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഇട്ട പേസ്റ്റ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല രീതിക്ക് നമ്മൾ മൂപ്പിക്കണം. ഇതിൻ്റെ ആ ഉള്ളിയുടെ പച്ചച്ചുവ നല്ല രീതിക്ക് നമുക്ക് മാറിക്കിട്ടണം കേട്ടോ. ഏകദേശം നമ്മൾ 1.5 മിനിറ്റ് നേരം ഇത് ഇളക്കേണ്ടി വരും. അതുപോലെ ഇത് നോൺ സ്റ്റിക്ക് പാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അല്ലാതെയുള്ള കടായിയോ പാനോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് കണ്ടിന്യൂസ് ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഇതേ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടിട്ട് ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ മസാല നമ്മുടെ ചെമ്മീനിൽ നന്നായിട്ട് പിടിക്കണം. ഒരു 10-15 സെക്കൻഡ് 20 സെക്കൻഡ് നേരം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂട് ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് പനീർ വെച്ചിട്ടൊരു ടിക്ക ഉണ്ടാക്കിയാലോ. പനീർ ടിക്ക, പനീർ സാധാരണ നോർത്ത് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നൊരു കാര്യമല്ല.
അങ്ങനെ പനീറിന് ഇഷ്ടപ്പെട്ടപതേ പനീർ ടിക്ക നമുക്ക് ഇന്നങ്ങടെ ഉണ്ടാക്കാം. നല്ല കട്ട തൈര് വേണം. കസ്തൂരി മേത്തിയാണ് ഈ ഇടുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത് മുളക് പച്ചമുളക് ചതച്ചതാണ്. അതൊരു 1/2 ടീസ്പൂൺ. ആവശ്യത്തിന് ഉപ്പും നല്ല കട്ട തൈരും. ലാസ്റ്റിൽ ഒഴിച്ചത് കുറച്ച് വെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം മതി. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മിക്സിങ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ആവണം. ഇനി നമുക്ക് മുറിച്ച പനീർ ഇതിലേക്ക് ഇടുക. പനീർ മിക്സ് ചെയ്തതിന് ശേഷം 15 മിനിറ്റിന് ശേഷമേ ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഈ ടിക്ക, പനീർ ടിക്ക എന്ന് പറയുന്ന ഈ റെസിപ്പി ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അതായത് നല്ല ഓയിലോട് കൂടിയിട്ട് ഓയിലിൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഡീപ്പ് ഫ്രൈ, ഇപ്പോൾ ഞാൻ അങ്ങനെ ഓയിൽ കണ്ടൻ്റ് ഉള്ള ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. ഞാൻ അല്ലാണ്ട് ചെറിയ രീതിയിൽ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മാക്സിമം ഇത് നോൺ സ്റ്റിക് പാനിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഇത് ഒട്ടിപ്പിടിക്കും. പനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക് പാൻ തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന നോൺ സ്റ്റിക് പാൻ അല്ല ഇത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാവും എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. സംഭവം ഇച്ചിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നോൺ സ്റ്റിക് പാൻ ആണെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാണിത് എടുക്കാനായിട്ട്. കണ്ടോ, അങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കുന്ന ഒരു രീതിയിലേക്ക് ഇത് വരും. പക്ഷേ നല്ല സാധനമാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ നല്ല രസമാണിത്. ഡീപ്പ് ഫ്രൈ ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ അത്രയും ഓയിൽ അങ്ങനെ ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് മറിച്ചും തിരിച്ചൊന്നും ഇടണ്ട. അങ്ങനെ ഒരു മറപ്പ് മറിച്ചാൽ മതി, അപ്പോഴേക്കും ആയിക്കൊള്ളും. അപ്പോൾ ഇതാണ് നമ്മുടെ പനീർ ടിക്ക. ഈ പനീർ ടിക്ക വെച്ചിട്ട് നമ്മൾ ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സാലഡ്. ഇതിനാദ്യം ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ മുട്ട ഒരു പാനിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിലേക്കോ ഒഴിക്കുക. എന്നിട്ടിതിലേക്ക് ലേശം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നമ്മൾ മുട്ട ബുർജി ഉണ്ടാക്കില്ലേ, അതായത് മുട്ട തോരൻ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരണം. ഇത് നമുക്ക് ലഞ്ചിന് കഴിക്കാൻ പറ്റും, ഡിന്നറിന് കഴിക്കാൻ പറ്റും. ഈ ഡയറ്റൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, ഡയറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ ചിലപ്പോൾ കഴിക്കുന്ന ഫുഡ്, ഡയറ്റ് ചെയ്യുമ്പോൾ കഴിക്കുന്ന ഫുഡ്, നമ്മുടെ ഡെയിലി നമുക്കൊരു കാലറീസ് ഓഫ് ഫുഡ്സ്, നമുക്ക് കാലറീസ് നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ടി വരും. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് അത്രയും ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആവില്ല. ആ സമയങ്ങളിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ലഞ്ചിനോ ഡിന്നറിനോ നിങ്ങൾക്ക് കഴിക്കാം. ഏറ്റവും ബെസ്റ്റ് ലഞ്ചിന് കഴിക്കുന്നതാണ്. ഓഫീസിലൊക്കെ പോകുമ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ മുട്ട ദാ ഇതുപോലെ നന്നായിട്ട് ചിക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ പനീർ ടിക്ക ഉണ്ടാക്കിയില്ലേ, ആ സംഭവം ദേ ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ പനീർ ടിക്ക നന്നായിട്ട് ഇതുപോലെ മുറിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കഷ്ണങ്ങൾ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ലേശം സവോള, അതിനുശേഷം മുളപ്പിച്ച പയറാണിത്. ഈ മുളപ്പിച്ച പയറും ചേർത്തിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇതിപ്പോൾ ഓൾറെഡി ലോ ഫ്ലെയിമിൽ ഇരിക്കുവാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കുക. ഈ മുളപ്പിച്ച പയർ നിങ്ങൾക്ക് ആവി കയറ്റിയിട്ട് വേണമെങ്കിലും എടുക്കുക കേട്ടോ. ലാസ്റ്റിൽ ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റും കൂടെ ചേർക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. എക്സ്ട്രാ എന്തെങ്കിലും പച്ചക്കറികൾ വേണം, ക്യാപ്സിക്കോ ക്യാബേജോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും ചേർക്കുന്നുള്ളൂ. ഇത് ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സംഭവം ലഞ്ചിനും ഡിന്നറിനും ഒക്കെ കഴിച്ചോളൂ. അല്ലേ, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അതുപോലെ ഈസിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും നമുക്ക്. ലാസ്റ്റിൽ ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ അധികം ഇത് വേവിക്കാറില്ല കേട്ടോ, ഇത്രയും ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അധികം വേവിച്ചിട്ട് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.